श्री अद्वैत वेदांत श्रीवासांति गौरी भक्त वृंद। हरे कृष्णा माताजी। हाँ, हरे कृष्णा। हरे कृष्णा माताजी। हरे कृष्णा। हरे कृष्णा माताजी। हरे कृष्णा। हरे कृष्ण माताजी। प्रणाम माताजी। हरे कृष्णा। हरे कृष्णा माताजी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा माताजी। ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് ഏതുവരെയാ ഏതാ ശ്ലോകം? 19 അത് ശരി. ഇല്ല 15 വരെ എടുത്തോളല്ലോ മാതാജി. 15 വരെ എടുക്കുള്ളൂ. 15 16-ാമത്തേന്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്യുതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ. श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. हरे कृष्ण ശ്രീ ശ്രീ माताजी। രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ. നമ്മള് 3-ാം അധ്യായമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. കർമ്മം യോഗമാക്കിയിട്ട് ചെയ്യണം അല്ലെ. കർമ്മഫലാസക്തിയോടെ അല്ല, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടതാണ്. ഇന്ന് കർമ്മത്തിന്റെ ആ ട്രിക്ക് പറഞ്ഞു തരാണ് ഭഗവാൻ. എങ്ങനെ നമുക്ക് പരമപദപ്രാപ്തിയിൽ എളുപ്പത്തിൽ എത്താം എന്നുള്ള ആ ടെക്നിക്കൊക്കെ ഭഗവാൻ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചാമത്തെ ശ്ലോകം കണ്ടു അല്ലേ. അപ്പൊ വേദങ്ങളില് നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ച വേദങ്ങള് സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുതികൊള്ളുന്നത്. യജ്ഞകർമ്മങ്ങള് ഭഗവാൻ തന്നെയാണ് അല്ലെ. യജ്ഞം ഭഗവാനായിക്കൊണ്ട് ചെയ്യാം, എല്ലാം ഭഗവാൻ തന്നെ. ഹരേ കൃഷ്ണ. 16-ാമത്തെ ശ്ലോകം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളെ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിനു വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. വേദങ്ങളാല് പറയപ്പെട്ടിട്ടുള്ള യജ്ഞങ്ങള് അത് അനുഷ്ഠിക്കാതെ ജീവിക്കുകയാണെങ്കിൽ ആ ജീവിതം പാപം നിറഞ്ഞതാണ് എന്ന്. നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി മാത്രം ആഗ്രഹിച്ചിട്ട് ജീവിതം നയിക്കുന്നവര് വിഫലമാക്കുകയാണ് ഈ മനുഷ്യ ജന്മത്തിനെ. കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നീ 3 വഴികളിൽ ഏതിലൂടെ ആയാലും പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ളതാണ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ കർമ്മയോഗം 3 പലതരം യോഗങ്ങളായില്ലേ പറഞ്ഞു തരുന്നു ഭഗവാൻ. കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നീ 3 വഴികളിൽ കൂടി ഏതിലൂടെ ആയാലും പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ചാണ് മനുഷ്യ ജീവിതം. ഏത് വഴിയിൽ കൂടെ പോയാലും നമ്മുടെ ലക്ഷ്യം ഒന്നാണ്, ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ പരമപദ പ്രാപ്തിയാണ് നമ്മുടെ ലക്ഷ്യം. അതിന് കർമ്മയോഗത്തിലൂടെ പോകാം, ധ്യാനയോഗത്തിലൂടെ ആവാം, ഭക്തിയോഗത്തിലൂടെ ആവാം. അപ്പൊ ഏറ്റവും ടോപ്പ് മോസ്റ്റ് നമ്മൾ കണ്ടു അല്ലേ, യോഗ ലാഡർ നമ്മൾ കണ്ടതല്ലേ? കണ്ടോ? ഈ ക്ലാസ്സിലാണോ? അപ്പൊ ആ ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എളുപ്പമായിട്ടുള്ളത്, ഈസി പ്രോസസ്സാണ്. ഇന്ദ്രിയ സുഖശക്തരായവർ യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സ്വയം ശുദ്ധീകരിക്കുക തന്നെ വേണം. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായവർക്കും യജ്ഞം കൊണ്ട് ഗുണമുണ്ട്. അവര് സ്വയം ശുദ്ധീകരിക്കും, എന്നിട്ട് പിന്നെ അവർക്ക് ഭക്തിയിലേക്ക് വരാനും സാധ്യമാവും. യജ്ഞാനുഷ്ഠാനത്തിൽ പരിശീലനം സിദ്ധിച്ചവർ തീർച്ചയായും കൃഷ്ണാവബോധം നേടി. യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാവബോധം ഉദിക്കുന്നില്ലെങ്കിൽ അത്തരം വൈദിക വിധികൾ വെറും സന്മാർഗ നിയമങ്ങളായേ കരുതാൻ കഴിയും. അപ്പോ യജ്ഞാനുഷ്ഠാനങ്ങള് നമ്മൾ ചെയ്യും അല്ലെ, വൈദിക വിധി അനുസരിച്ചുള്ളവ എല്ലാം ചെയ്യും. അത് കൃഷ്ണാവബോധം നേടാനൊക്കെ ഒട്ടൊക്കെ ഉപകരിക്കും. അപ്പൊ യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാവബോധം ഉദിക്കുന്നില്ലെങ്കിലോ അങ്ങനെയുള്ള വൈദിക വിധികൾ ചെയ്യണത് വിഫലമാണ്, ഒന്ന് വെറുതെ സമയം പാഴാക്കല് മാത്രമായിരിക്കും. 17 യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവനെ കർത്തവ്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞാല് ആ കർത്തവ്യത്തിനായിട്ട് നിലകൊള്ളേണ്ട കാര്യമില്ല. ആര്? മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി മാറ്റിവെച്ചു, അതിനായിട്ട് യത്നിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. പിന്നെയോ ആത്മാരാമനായി വർത്തിക്കും, ഇന്ദ്രിയാരാമനാവില്ല. നമ്മളൊക്കെ ഇപ്പൊ ഇന്ദ്രിയാരാമന്മാരാ, നമ്മുടെ ഇന്ദ്രിയ തൃപ്തിക്കായിട്ടാ നമ്മൾ ജീവിക്കണേ. അങ്ങനെയല്ല, ആത്മാരാമനാവുക, ഭഗവത് തൃപ്തി ആഗ്രഹിക്കുക. അങ്ങനെ ആത്മാവില് പൂർണ്ണമായി തൃപ്തി അടയുകയും ചെയ്യുന്നവന് പിന്നെ കർത്തവ്യങ്ങള് ഒന്നുമില്ല എന്ന്. അപ്പോ ആത്മാവില് തൃപ്തനായിരിക്കുക എന്ന് പറഞ്ഞ ഒരു ഭക്തനാവുമ്പോ അങ്ങനെയാ, വേറെ ഒന്നിലും ആഗ്രഹം ഉണ്ടാവില്ല, ഭഗവാനെ ലഭിച്ചു എന്നുള്ള. ഇപ്പൊ നമുക്കറിയാം സുദാമയ്ക്കൊക്കെ ഒന്നുമില്ല അല്ലെ, അദ്ദേഹത്തിന് ധനം ഒന്നും, പക്ഷെ അദ്ദേഹം പൂർണ്ണ സംതൃപ്തനാണ്, പരിപൂർണ തൃപ്തിയോടെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. എന്താ കാരണം? കിട്ടാനുള്ള ഏറ്റവും മഹത്തരമായതിനെ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു, നേടിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഒന്നും കിട്ടാനില്ല. ഈ ഭൗതികതയിലുള്ള തുച്ഛമായ സംഗതികളൊന്നും അദ്ദേഹത്തെ ഭ്രമിപ്പിക്കുന്നില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് മേലിൽ ഭൗതിക പ്രവർത്തനങ്ങളിൽ താല്പര്യമോ ആസക്തിയോ ഇല്ലാതാകുന്നു. ഇപ്പൊ ഒരു ഭക്തനായി കഴിഞ്ഞു വിചാരിക്കുക, അയാള് ഭഗവാനിലാണ് രമിക്കണത്, ഭഗവാനിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. അങ്ങനെ വരുമ്പോ ഭൗതികമായിട്ടുള്ള യാതൊന്നിനോടും താല്പര്യമോ ആസക്തിയോ ഒന്നും ഉണ്ടാവില്ല. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കാവുന്ന വിധത്തിൽ ഹൃദയ മാലിന്യമാകെ ഒഴിഞ്ഞു പോവുകയും ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ശാശ്വതത്വത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോ കൃഷ്ണാവബോധം, ഭഗവാനില് ആ പരമപ്രേമം ഉദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, 1000 യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കാവുന്ന വിധത്തില് നമ്മുടെ ഹൃദയം ചിത്തശുദ്ധി കൈവരും. നമുക്ക് മാലിന്യമൊക്കെ ഒഴിഞ്ഞു പോകും. പിന്നെയോ ഭഗവാനുമായുള്ള ആ ബന്ധം ഉണ്ടല്ലോ, ആ ശാശ്വതത്വം, അത് റീഎസ്റ്റാബ്ലിഷ് ചെയ്തു അങ്ങനെയുള്ള ഒരു ഭക്തൻ. അങ്ങനെ ആ ശാശ്വതത്വത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഈ ഭൗതികത എന്ന് പറഞ്ഞത് ക്ഷണികമാണ്, അതിന്റെ നിരർത്ഥകത നല്ലോണം ഉൾക്കൊണ്ടിട്ടുള്ള ആളായിരിക്കും ആ ഭക്തൻ. എന്നാലോ ശാശ്വതമായിട്ടുള്ള സുഖം, ആ പരമാനന്ദം എവിടെ നിന്ന് ലഭിക്കും? ഭഗവാനിൽ നിന്ന് ലഭിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം ആ ഭക്തനിലുണ്ടാവും. 18ാമത്തെ ശ്ലോകം. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല, അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. എന്താണ് ആത്മസാക്ഷാത്കാരം? ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞവർക്കോ
കർത്തവ്യം നിറവേറ്റിട്ട് നേടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫലാകാംക്ഷയില്ലാണ്ടാണ് കർത്തവ്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ ഒരാൾക്ക് പുറമെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ലൗകികരെ പോലെ തന്നെ അദ്ദേഹവും കർത്തവ്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അദ്ദേഹം ഇവിടെ ഭൗതികതയിലല്ല കർമ്മം ചെയ്യുന്നത്, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതില്ല. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ മനുഷ്യര് അല്ലെ നശ്വരമായിട്ട് എല്ലാവരും നശിക്കുന്നവരാ. ആ മനുഷ്യരെ ആശ്രയിച്ചിട്ട് എന്താ കാര്യം അല്ലെ? ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. ശാശ്വതനായിട്ടുള്ള ആ പരമാത്മാവിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഇപ്പോ നമ്മുടെ ബന്ധുക്കള്, അച്ഛൻ, അമ്മ, മക്കള്, ഭാര്യ, ഭർത്താവൊക്കെ ഈ ജന്മത്തിൽ മാത്രമുള്ള നമ്മളുടെ ബന്ധുക്കളാണ് അല്ലെ? നമ്മളുടെ നിത്യബന്ധുവായിട്ടുള്ള ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാല് പിന്നെ മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ട. കൃഷ്ണാവബോധവാനായ ഭക്തൻ ദേവന്മാരിലോ മനുഷ്യരിലോ അഭയം തേടുകയില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. ഇപ്പൊ ഒരു ഭക്തൻ എന്താ ചെയ്യാ? ദേവന്മാരെയോ മറ്റു മനുഷ്യരെയോ ഒന്നും ആശ്രയിക്കാൻ നിൽക്കില്ല. ആത്മജ്ഞാനിയായ ഒരാൾക്കോ ഒരു കർമ്മവും ചെയ്യാനുള്ള ബാധ്യതയില്ല. പക്ഷെ എല്ലാം തന്റെ സ്വധർമ്മം എല്ലാം കർത്തവ്യമായിട്ട് നിർവഹിക്കുന്നു എന്ന് മാത്രം. 19 തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷ. അതുകൊണ്ട് കർമ്മഫലാകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. ഫലാകാംക്ഷ കൂടാതെ കർമ്മം ചെയ്യുക എപ്പോഴും പറയണതാ അല്ലെ? കടമ എന്നുള്ള നിലയ്ക്ക് എന്റെ കർത്തവ്യമാണ് അല്ലെ? അങ്ങനെ വിചാരിച്ചിട്ട് നമ്മള് കർത്തവ്യം നിറവേറ്റാം. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. അങ്ങനെ കാമനകൾ കൂടാതെ കർമ്മം ചെയ്താല് അതിന്റെ ഫലം എന്താണ്? പരമപദപ്രാപ്തി. പരമപദം എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനും അവ്യക്തിഗതവാദികൾക്ക് മുക്തിയുമാണ്. അപ്പോ അവ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാല് അവർക്ക് ഭഗവാനെ ഒരു രൂപത്തില് ഒരു വ്യക്തിയായിട്ട് അങ്ങനെ ആരാധിക്കാൻ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനത്തെവരാണ് അവ്യക്തിഗതവാദികൾ എന്ന് പറയാം. പക്ഷെ നമ്മളൊക്കെ ഭക്തരായിട്ടുള്ളവര് വ്യക്തിഗതവാദികളാ. ഭഗവാൻ ഒരു വ്യക്തി രൂപമുണ്ട്, അതിനെ ആരാധിച്ച് പൂജിച്ച് വരുന്നവരാണ് ഭക്തരായിട്ടുള്ള നമ്മള്. മറ്റവരൊക്കെ ജ്ഞാനിയുടെ തലത്തിലുള്ളവരാ. അവർക്കിപ്പോ ഒരു വിഗ്രഹോ ഒരു രൂപോ ഒന്നും വേണ്ട. അവര് അങ്ങനെ ആ ജ്ഞാനിയുടെ തലത്തിലേക്ക് എത്തിയവർക്ക് അത് സാധിക്കുകയുള്ളൂ. നമ്മൾ ലൗകികർക്ക് എപ്പോഴും ഒരു ആലംബം വേണം അല്ലെ? ഒരു മുമ്പിൽ എന്തെങ്കിലും നമ്മൾ കാണണം. കണ്ടിട്ട് മാത്രമാണ് നമ്മൾക്ക് ആരാധന ചെയ്യാനും വിശ്വാസം അർപ്പിക്കാനും അല്ലെ എല്ലാം സാധിക്കുള്ളൂ. ഇപ്പോ എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നുണ്ട് ഭഗവാൻ അരൂപിയല്ല, ഭഗവാൻ ഒരു വ്യക്തി തന്നെയാണ്, ഭഗവാന് രൂപമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഭഗവത്ഗീത എന്താ പറയണത്? ആ ഭഗവാൻ ആരാണ്? ആ ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് നമുക്ക് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആരെയാ പൂജിക്കേണ്ടത്? ആരെയാ ആരാധിക്കേണ്ടത്? ആ ഗോപരൂപ് അല്ലെ? ശ്യാമസുന്ദര രൂപത്തിലുള്ള ആ പ്രഭു ശ്രീകൃഷ്ണനെ. ഒരു നല്ല മനുഷ്യനോ അഹിംസാ നിരതനോ ആകണമെന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കുക എന്നത് ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മവും. ഇതാണ് ഭഗവാൻ ഉപദേശിക്കപ്പെട്ട ഉത്കൃഷ്ടമായ കർമ്മം. ഉത്കൃഷ്ടമായ കർമ്മം ഏതാണ്? നമ്മൾ പറഞ്ഞു ആ കർമ്മമാണ് പറഞ്ഞു അല്ലേ? ആ കർമ്മം പറഞ്ഞതല്ലേ? പറഞ്ഞു മാതാജി, ഹരേ കൃഷ്ണ. ആ ഉത്കൃഷ്ടമായ കർമ്മം അതാണ്, അകർമ്മമാണത്. ഒരു നല്ല മനുഷ്യനോ അഹിംസാ നിരതനോ ആകണമെന്നത് വ്യക്തിപരമായ ആഗ്രഹം. അപ്പോഴെന്ത് ചെയ്യണം? ഭഗവത് പ്രീതിക്കായിട്ട് പ്രവർത്തിക്കണം അല്ലെ? ഫലാകാംക്ഷ കൂടാതെ എല്ലാ കർമ്മവും ചെയ്യണം. എല്ലാ കർമ്മവും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് അല്ലെങ്കിൽ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക. അതാണ് ആ കർമ്മം, ഉത്കൃഷ്ടമായ കർമ്മം എന്നാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. 20 കർമ്മണൈവ ഹി സംസിദ്ധി മാസ്തിദാ ജനകാദയ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ജനക മഹാരാജാവ് രാജ ഋഷിയാണ്. അദ്ദേഹം വെറും രാജാവല്ല,
ജ്ഞാനിയാണ്, എല്ലാ അറിവുമുണ്ട്, വേദങ്ങളും എല്ലാം പഠിച്ച ആ എല്ലാ ശാസ്ത്രജ്ഞാനവുമുള്ള ജനക മഹാരാജാവ് രാജ ഋഷി ആണ്. ഋഷി തുല്യ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കും. അതെങ്ങനെ ചെയ്യും? ഉത്കൃഷ്ട കർമ്മമായിരുന്നു അദ്ദേഹത്തിന്റെ. ആ കർമ്മമായിട്ട് ചെയ്തു. എല്ലാം ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്തു. കാമനകൾ ആഗ്രഹമില്ലാതെ, ഫലകാംക്ഷയില്ലാതെ കർമ്മം ചെയ്തു. അങ്ങനെ പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു അർജുന എന്ന് ഭഗവാൻ പറയാണ്. നീ കർമ്മത്തിൽ നിന്ന് വിമുഖത കാണിക്കാതെ പോകല്ല, പിന്തിരിഞ്ഞു പോകരുത്. നീ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാൻ കർമ്മം ചെയ്ത് കാണിക്കൂ എന്ന്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ലൗകിക കാര്യങ്ങളിൽ താല്പര്യമില്ലെങ്കിലും എങ്ങനെ ജീവിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സാമാന്യ ജനങ്ങളെ ഗ്രഹിപ്പിക്കാനായി ആ ഭക്തൻ കർമ്മനിരതനായിരിക്കും. കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിൽ എത്തിയവര്, പരമപ്രേമ ഭക്തിയിൽ എത്തിയവർക്ക് ലൗകിക കാര്യങ്ങളിൽ ഒട്ടുമേ താല്പര്യം ഉണ്ടാവില്ല. എങ്ങനെയാണ് ജീവിക്കേണ്ടേ, പ്രവർത്തിക്കേണ്ടതെന്ന് മറ്റുള്ളവർക്ക്, സാമാന്യ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ആ ഭക്തൻ എപ്പോഴും കർമ്മനിരതനായിരിക്കും. ജനകനെ പോലുള്ളവർ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരായതിനാൽ വൈദിക വിധി പ്രകാരമുള്ള അനുഷ്ഠാനങ്ങളുടെ ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം ലഭിച്ച രാജ ഋഷിയായിരുന്നു ജനക മഹാരാജാവ്. അതുകൊണ്ട് തന്നെ വൈദിക വിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളൊന്നും അദ്ദേഹത്തിന് അനുഷ്ഠിക്കേണ്ടതില്ലായിരുന്നു. എങ്കിലും സാമാന്യ ജനങ്ങൾക്ക് മാതൃക കാണിക്കാൻ വേണ്ടി വിധിവിഹിതങ്ങളായ അനുഷ്ഠാനങ്ങളെല്ലാം അവർ ചെയ്തു പോന്നു. ഒരു ലീഡർ മാതൃകയാവണം. അത് കണ്ടിട്ടാ മറ്റ് സാമാന്യ ജനങ്ങള് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ 21-ാമത്തെ ശ്ലോകം. യദ്യഥാചരതി ശ്രേഷ്ഠസ്തദേവതരോജന സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ എന്താ അവിടെ പറയണേ? ഒരു ലീഡർ പോലെ, ഒരു സമാജ നേതാവ്, അങ്ങനെയുള്ള ആള് എന്താണോ ചെയ്യണേ അത് പിന്നെ സാധാരണ ജനങ്ങളും അനുകരിക്കാൻ തുടങ്ങും. അപ്പോഴവരെന്ത് ചെയ്യണം? മാതൃകാപരമായിട്ടുള്ള പ്രവൃത്തികളിൽ വേണം ഏർപ്പെടാൻ, അല്ലെ? അങ്ങനെ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളാണ് ലോകമൊട്ടാകെ ആദരിക്കപ്പെടുന്നത്, അനുകരിക്കപ്പെടുന്നത്. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. ഉപദേശിക്കാൻ തുനിയുന്നതിനു മുമ്പ് ഗുരു വേണ്ടു വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണം. സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് ഗുരു ശാസ്ത്രവിധിക്കനുസരിച്ച് ജീവിക്കണം. സ്വയം മേന്മ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഉത്കൃഷ്ടരായ ആചാര്യന്മാർ അനുഷ്ഠിച്ചു വന്നിരുന്ന നിയമങ്ങൾ അനുസരിക്കണം. നമ്മൾ ഒരാളെ ഉപദേശിക്കാൻ പോകുമ്പോൾ നമ്മളത് ആചരിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവണം, ശീലിച്ചിട്ടുണ്ടാവണം. എന്നിട്ട് വേണം മറ്റൊരാളെ ഉപദേശിക്കാൻ. ഗുരു ശാസ്ത്രവിധി അനുസരിച്ച് ജീവിക്കണം. എന്നിട്ട് ശിഷ്യരെ അതുപോലെ ജീവിക്കാൻ പഠിപ്പിക്കണം. വിശിഷ്ട ഭക്തന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നത് കൊണ്ടേ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിൽ മുന്നേറാൻ കഴിയൂ എന്ന് ശ്രീമദ് ഭാഗവതവും ഊന്നി പറയുന്നു. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് ഒരു ആത്മീയ ആചാര്യന്റെ സഹായത്തോടെ വേണം നമ്മൾ ഈ ആധ്യാത്മിക പാതയിൽ മുന്നേറാനെന്ന്, അല്ലെ? അപ്പൊ നമ്മളിപ്പോ ആചാര്യന്മാരുടെ പല ആചാര്യന്മാരുടെയും എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാല്ലേ, ചരിത്രമൊക്കെ അറിയാം. അപ്പൊ അവരുടെ കാൽപ്പാടുകൾ പിന്തുടർന്നാല് കുറച്ച് എളുപ്പമാണ് നമുക്ക്. അവര് സത്യസാക്ഷാത്കാരം ലഭിച്ചവരാ. അപ്പൊ അവര് ഏത് മാർഗത്തിൽ കൂടെ പോയിട്ടാണ് അവർക്ക് പരമപദപ്രാപ്തി ലഭിച്ചത് എന്ന് അവരുടെ ജീവിതത്തിലൂടെ അവർ കാണിച്ചു തന്നു. ആ വഴി, ആ പാത പിന്തുടരുന്നത് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായി ആവും. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. ഭഗവാൻ പറയാണ്, എനിക്ക് ഇല്ലാത്തതോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ആ ഷഡ ഐശ്വര്യങ്ങള് പരിപൂർണതയിലുള്ള, അല്ലെ, സമ്പൂർണനായിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിന് എന്തിന്റെങ്കിലും ആവശ്യമുണ്ടോ? പക്ഷെ ഭഗവാൻ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല, ആവശ്യമുള്ളതായിട്ട് ഒന്നുമില്ല. പക്ഷെ ഭഗവാൻ
വിധിക്കപ്പെട്ട കർമ്മം ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ, മാതൃകയാവാണ് മനുഷ്യർക്ക്. ഭഗവാൻ കുട്ടിയായിരുന്നപ്പോൾ ഗോകുലത്തിൽ എന്തായിരുന്നു? യാദവനായിട്ട് അല്ലെ, പശു കാലി മേക്കണ ചെറുക്കനായിട്ട്. ഇപ്പോഴെന്താ ചെയ്യുന്നേ? ഇപ്പോ ചാരിയറ്റ് ഡ്രൈവറാ അല്ലെ, ഈ തേരാളിയായിട്ട് പണിയെടുക്കുന്നു അല്ലെ. ഭഗവാനാണ് അല്ലെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് നമ്മൾ അതൊക്കെയാ പഠിക്കേണ്ടത്. ഏത് ജോലി ചെയ്യാനും മടിയില്ല അല്ലെ. എല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നാനാ ഗ്രഹാധിപതികളിൽ വെച്ച് ശ്രേഷ്ഠനാണ് ഭഗവാൻ. ഭഗവാൻ തന്നെയാണ് ജീവജാലങ്ങൾക്ക് പ്രത്യേകമായ അധികാരങ്ങൾ നൽകിയിട്ടുള്ളത്. ഭഗവാൻ സർവ്വദേവന്മാർക്കും ആരാധ്യനും ഭരണാധികാരികളിൽ അഗ്രഗണ്യനുമാണ്. ഭഗവാന്റെ ആത്മാവും ശരീരവും വ്യത്യസ്തങ്ങളല്ല, നിരപേക്ഷനാണ് അദ്ദേഹം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ദിവ്യങ്ങളാണ്. സാധാരണ ഒരാളും ഭഗവാനും തമ്മിൽ അനവധി വ്യത്യാസങ്ങളുണ്ട് അല്ലെ. നമുക്ക് ഒരിക്കലും ഭഗവാന് തുല്യനാവാൻ സാധിക്കില്ല. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ കേമമായിട്ടോ ആരുമില്ല അല്ലെ. അപ്പോ ഭഗവാന്റെ ആത്മാവും ശരീരവും ഒക്കെ ഒന്നാണ്, നിരപേക്ഷനാണ്. നമ്മളുടെയൊക്കെയോ ആത്മാവും ശരീരവും വേറെയാണ്. ഈ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ദിവ്യങ്ങളാണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ പരിമിതങ്ങളാണ് അല്ലെ. അദ്ദേഹത്തിന് സമാനനായോ അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായോ ആരും തന്നെയില്ല. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. എന്നിരിക്കലും വേദശാസനകളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാറില്ല. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അത് ഭഗവാന് ബാധകമല്ല. ഇപ്പൊ ഒരു രാജ്യത്ത് രാജാവ് നിയമ നിർമ്മാണമൊക്കെ നടത്തും, പക്ഷെ രാജാവിന് വേണ്ടിയല്ല, അത് പ്രജകൾക്ക് വേണ്ടിയാണ് ആ നിയമനിർമ്മാണം അല്ലെ. രാജാവ് അത് അനുസരിക്കാൻ ബാധ്യസ്ഥനല്ല. അതേപോലെ ഭഗവാൻ ഈ വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്കൊക്കെ അതീതനാണ്. പക്ഷെ ഭഗവാൻ അതെ വേദശാസനകളെ അതിലംഘിക്കുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്തു കാണിച്ചിട്ടില്ല. എല്ലാം മാതൃകയായിട്ട് ചെയ്തു കാണിച്ചു. 23 യദിഹ്യഹം നവർത്തേയം ജാതു കർമ്മണ്യതിന്ദ്രിത മമവത്മാനുവർത്തന്തേ മനുഷ്യാപാർത്ഥ സർവശ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. പറയാണ്, ഈ വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഞാനിപ്പോ ചെയ്തില്ല വെച്ചാലും ജനങ്ങള് അതുപോലെയല്ലേ പിന്തുടരുള്ളൂ. അപ്പൊ എനിക്കതൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. പക്ഷെ എല്ലാം ഭഗവാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കാണിച്ചത് എന്തിനു വേണ്ടിയാ? മറ്റുള്ള ജനങ്ങൾക്ക് മാതൃകയാവാനായിട്ട്. ആധ്യാത്മിക പുരോഗതിക്ക് ആവശ്യമായ സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്തിപ്പോരാൻ വേണ്ടി വംശപാരമ്പര്യം അനുസരിച്ചുള്ള ആചാരങ്ങൾ സംസ്കാര സമ്പന്നനായ ഏതു മനുഷ്യനും വിധിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ. വർണ്ണ ആശ്രമ ധർമ്മം പുലർത്തിപ്പോരാൻ വേണ്ടിയിട്ട് നമ്മള് പല പല ആചാരങ്ങള് അല്ലെ, സംസ്കാര പ്രക്രിയകള് ഒക്കെ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. വിധിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ, ആചാരങ്ങള് അനുഷ്ഠാനങ്ങളൊക്കെ വേണം. മതപരങ്ങളായ എല്ലാ ആചാരങ്ങളെയും നല്ലൊരു ഗൃഹസ്ഥൻ എന്ന നിലയിൽ ഗൃഹത്തിലും പുറത്തും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഷ്ഠിച്ചിരുന്നു എന്ന് ഭാഗവതത്തിൽ നിന്നറിയാം. ഭഗവാൻ അപ്പോ മനുഷ്യരൂപം ധരിച്ച് ഇവിടെ വന്നപ്പോഴേ എല്ലാ തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനവും കാഴ്ചവെച്ചു. എന്തിനു വേണ്ടിയാ? നമ്മളെ പോലെയുള്ള ആളുകള് അതുപോലെ അനുകരിച്ച് നന്മയിലേക്ക് വരണം. 24 ഉൾസീതേയുരിമേ ലോക ന കുര്യാം കർമ്മചേദഹം ശങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഭഗവാൻ ഇവിടെ അവതരിച്ചു അല്ലെ, കൃഷ്ണൻ വന്നു. അപ്പോഴ് ഭഗവാൻ ഒരു കർത്തവ്യവും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതൊന്നും ചെയ്യാതിരുന്നു എന്നുണ്ടെങ്കിലോ എല്ലാവരും പിന്നെ ഇതുപോലെ അനുകരിക്കുക അല്ലെ. അങ്ങനെ അത് ജനപ്പെരുപ്പത്തിന് അങ്ങനെ സമാധാനം നഷ്ടപ്പെടുക അല്ലെ. ആകെ ഇവിടെ കണ്ടുവോ, ഇവിടെ ആകെ കുഴപ്പമായില്ലേ. സാമൂഹ്യ മര്യാദകള്, കുടുംബ മര്യാദകള് ഒക്കെ ലംഘിക്കപ്പെടും. എല്ലാവരും ടെററിസം ഫോളോ ചെയ്യും. സമൂഹത്തിന്റെ സമാധാനം വഞ്ചിക്കുന്ന അനാവശ്യമായ ജനപ്പെരുപ്പമാണ് വർണ്ണസങ്കരം. ഒന്നിനും ഒരു അധിഷ്ഠാനം ഉണ്ടാവില്ല അല്ലെ. സ്ത്രീകളൊക്കെ ദുഷിച്ചു പോയി വർണ്ണസങ്കരത്തിലൊക്കെ കുട്ടികൾ ജനിക്കുക. അങ്ങനെ ധാർമ്മിക നിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെടുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റു തിരുത്തുന്നു. ഓരോ യുഗം തോറും ഭഗവാൻ അധാർമികത വളരുമ്പോൾ
അതിനെ നശിപ്പിക്കാനായിട്ട് അല്ലെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കണം. പക്ഷെ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. ശ്രീമദ് ഭാഗവതം പറയുന്നു. അല്ലെങ്കിലും പ്രഭു ശ്രീകൃഷ്ണനെ നമുക്ക് അനുകരിക്കാൻ സാധിക്കില്ല, അനുസരിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാൻ ഈ 7 വയസ്സുള്ള കുട്ടി ചെറുവിരലോണ്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്തി. മറ്റാർക്കെങ്കിലും അത് സാധിക്കുമോ? അതുകൊണ്ട് ഭഗവാനെ അനുകരിക്കാൻ ആരും നോക്കണ്ട. ഭഗവാൻ പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി. എന്നാൽ ശ്രീരാമചന്ദ്ര പ്രഭുവെ നമുക്ക് അനുകരിക്കാൻ സാധിക്കും അല്ലെ? മര്യാദാ പുരുഷോത്തമനായിട്ട് ജീവിച്ചു കാണിച്ചു. പക്ഷെ പ്രഭു ശ്രീകൃഷ്ണനെ ഒരാൾക്കും അനുകരിക്കാൻ പറ്റില്ല, അനുസരിക്കാനേ പറ്റുള്ളൂ. ഭഗവാന്റെയും അദ്ദേഹത്താൽ നിയുക്തരായവരുടെയും ഉപദേശങ്ങൾ അനുസരിക്കുകയേ ഒരാൾ ചെയ്യേണ്ടത്. നമ്മുടെ നന്മയ്ക്കുതകുന്നതാണ് അവരുടെ ഉപദേശങ്ങൾ. ബുദ്ധിയുള്ളവർ അത് അതേപടി അനുസരിക്കും. അപ്പൊ നമ്മുടെ ആത്മീയ ആചാര്യൻ ശ്രീലപ്രഭുപാദ് നമുക്ക് തന്ന ഉപദേശങ്ങള് ഫോളോ ചെയ്താല് നമുക്ക് ആധ്യാത്മിക പാതയില് മുന്നേറാൻ സാധിക്കും എന്ന് ഉറപ്പാണ്. അദ്ദേഹം പറഞ്ഞു അല്ലെ, നാമം ജപിക്കുക, 16 മാല ജപിക്കുക, യമനിയമങ്ങള് 4 യമനിയമങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. 4 കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണം. പിന്നെ മാത്രല്ല ABCD ഫോർമുല ഫോളോ ചെയ്യണം. അറിയാലോ, A for association of devotees, B for books, C for chanting, D for diet. പ്രസാദമായിട്ട് ഭക്ഷണം. അങ്ങനെ ABCD ഫോർമുല ഫോളോ ചെയ്യുക. അങ്ങനെ നമ്മൾ തപശ്ചര്യയോടെ ജീവിച്ചാല് ആധ്യാത്മിക പാതയിൽ നമുക്ക് മുന്നേറാം എന്ന് നമ്മുടെ ആചാര്യൻ പറഞ്ഞു തരുന്നുണ്ട്. 25ാമത്തെ ശ്ലോകം. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ് തഥാ ശക്ത സക്തശ്ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അപ്പോ ഈ വിദ്വാൻമാര് അല്ലെങ്കിൽ ജ്ഞാനികള് അല്ലെങ്കിൽ ആചാര്യന്മാര് എന്ത് വേണം? കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റും അല്ലെ, സാധാരണക്കാരുടെ പോലെ തന്നെ നിറവേറ്റും. പക്ഷെ അത് നല്ലൊരു വഴിക്ക് ജനങ്ങളെ നയിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യണത്. പക്ഷെ അവര് അതിന് ഫലത്തില് ആസക്തിയുള്ളവരാവാൻ പാടില്ല എന്ന് പറയാണ്. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. ഒരു ഭക്തനും ഒരു അഭക്തനും തമ്മിൽ എന്താ വ്യത്യാസം ഉണ്ടാവുക? ഒരു ഭക്തന് ആഗ്രഹങ്ങളില്ല, ഭഗവാനെ കിട്ടുക, അത് മാത്രം ഒരു ആഗ്രഹം. മറ്റുള്ളവർക്കോ അഭക്തനായവർക്കോ എല്ലാത്തിലും ആഗ്രഹം അല്ലെ. എന്ത് കണ്ടാലും വേണം, എന്ത് കേട്ടാലും വേണം അല്ലെ. ആഗ്രഹങ്ങൾ അനവധിയാണ് ഭക്തി ഇല്ലാത്തവർക്ക്. കൃഷ്ണാവബോധമുള്ള ഒരാൾ അതിന്റെ വളർച്ചയ്ക്ക് ഉതകാത്തതായ ഒരു കർമ്മവും ചെയ്യില്ല. ഇനിയിപ്പോ ഭക്തനായിട്ടുണ്ടെങ്കിലോ കർമ്മങ്ങളിലൊക്കെ ശുദ്ധി ഉണ്ടാവും അല്ലെ, നന്മയുള്ള ഇത് മാത്രമാണ് ചെയ്യുള്ളൂ. അഭക്തനാണെങ്കിലോ എന്തും ചെയ്യാൻ മടിയില്ല അല്ലെ, അധാർമികമായ കാര്യങ്ങളും ഇല്ല. ഒരു അജ്ഞൻ ചെയ്യുന്ന കർമ്മം സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കായിരിക്കും, എന്നാൽ ഭക്തൻ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി. ഒരു അഭക്തനായ ആള് സ്വന്തം ഇന്ദ്രിയ തൃപ്തിയെ വേണ്ടു. എന്നാ ഭക്തൻ എന്താ? സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് സ്ഥാനമില്ല അവിടെ ഭഗവാന്റെ പ്രീതി അതാണ്. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അതിന്റെ ഫലങ്ങൾ കൃഷ്ണാവബോധത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കണം. അപ്പൊ നമ്മൾക്കറിയാം അല്ലെ, ആൽഫ്രഡ് ഫോർഡ് എന്നുള്ള കാർ കമ്പനിയുടെ ഉടമ. ഇന്ന് അദ്ദേഹം ഇസ്കോൺ ഡിവോട്ടിയാണ്. അംബരീഷ് പ്രഭു അദ്ദേഹം മായാപൂർ ടെമ്പിള് നിർമ്മിക്കാനുള്ള 50% ഡൊണേഷനും അദ്ദേഹമാണ് കൊടുത്തത്. അപ്പൊ എല്ലാം ഭഗവാനായിക്കൊണ്ട് അല്ലെ, അദ്ദേഹത്തിന് ധാരാളം ധനം കൈവന്നു. അപ്പോഴത് നല്ല കാര്യത്തിന് ഉപയോഗിക്കും. ഭക്തൻ അങ്ങനെയാണ്, സ്വന്തം കാര്യത്തിന് നീക്കി വെക്കുകയല്ല ചെയ്യാം. 26 ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരാൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഇനിയിപ്പോ അജ്ഞത കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് ആളുകള് ഇങ്ങനെ ആസക്തിയോടെ കർമ്മം ചെയ്യുക, ഫലത്തിൽ ആസക്തിയോടെ കർമ്മം ചെയ്യാണ് വിചാരിക്കുക. അപ്പൊ ജ്ഞാനികളായവര് അവരെ വിലക്കാനൊന്നും പോകണ്ട. നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്നൊന്നും പറഞ്ഞിട്ട് പോകണ്ട. പിന്നെന്താ ചെയ്യുക? അവര് ഭക്തിഭാവനയോടെ
കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കാം. ഒരു ഭക്തനെ കണ്ടാൽ തന്നെ മറ്റുള്ളവർക്ക് ഭക്തിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് സൽസംഗത്തിന് ഇത്ര വലിയ പ്രാധാന്യം. ഭക്തന്മാരുമായിട്ട് ഇടപഴകാൻ ശീലിക്കുക അങ്ങനെയുള്ള ആളുകളെ. തികച്ചും ഭൗതികനായിട്ട് ഫലകാംക്ഷയോടെ കർമ്മം ചെയ്ത് ഇന്ദ്രിയാസക്തരായി നടക്കുന്നവരെ ഉപദേശിച്ചാൽ ഒന്നും നേരെയാവാൻ പോണില്ല. അപ്പോഴെന്ത് വേണം? അവരെ സൽസംഗത്തിലൂടെ, അല്ലെങ്കിൽ ഒരു ജ്ഞാനി അവർക്ക് ക്രമേണ കുറേശ്ശെ ആയിട്ട് അവരെ കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാം. ചിലവര് അപ്പോഴും വിട്ടുപോകും, അല്ലെ? അവർക്ക് വിധിച്ചിട്ടില്ല, അവർക്ക് പിന്നെയും പുനരഭിജനനം ആയിട്ട് നടക്കണം. ഇപ്പൊ നമ്മളിവിടെ നോക്കൂ, നമ്മളിവിടെ ഭഗവത്ഗീത പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രയോ ആഡ് കൊടുക്കുന്നുണ്ട്, അല്ലെ? അപ്പോൾ അതിൽ വരും, രജിസ്റ്റർ ഒക്കെ ചെയ്യും. 200 പേര് രജിസ്റ്റർ ചെയ്താല് വരുന്നത് ആകെ 50 പേരായിരിക്കും. ബാക്കി പേർക്കൊക്കെയോ സമയമായിട്ടില്ല, അല്ലെ? അത് ഒട്ടും താല്പര്യമില്ല. ചില പേര് എന്ത് ചെയ്യും? 1-2 പ്രാവശ്യം ക്ലാസ്സിൽ വരും, 1-2 ദിവസം ക്ലാസ്സിൽ വരും. ഇത് എനിക്ക് പറ്റിയതല്ല. അവര് വിചാരിക്കണ വല്ല സീരിയല് പോലെ ഇത് എന്നാ വിചാരം. അങ്ങനെ വന്നിട്ട് മടങ്ങി വേണ്ട വെക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ അവരെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. അവരെ ക്രമേണ അങ്ങനെ ചെയ്ത് നോക്കാന്ന് മാത്രം. കിട്ടാൻ അങ്ങനെ ഭഗവാന്റെ കൃപയുള്ളവരാണെങ്കിൽ കേറിപ്പോകും ആത്മീയതയില്. വേദോക്തങ്ങളായ എല്ലാ ചടങ്ങുകളും യജ്ഞാനുഷ്ഠാനങ്ങളും ഭൗതിക കർമ്മങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ളതാണ്. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. നമ്മുടെയൊക്കെ പരമലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാനെ കിട്ടുക. വൈദിക ചടങ്ങുകളാൽ നിയന്ത്രിതമായ കാമ്യകർമ്മങ്ങളും ഇന്ദ്രിയ സന്ദർപ്പണവും ഒരാളെ ക്രമേണ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തും. അപ്പോ നിയന്ത്രിത ജീവിതം നയിക്കണം. അതാ നമ്മുടെ ആചാര്യൻ നമുക്ക് പറഞ്ഞു തരുന്നത്, അല്ലെ? കാമ്യകർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കണം. അങ്ങനെ സ്വന്തം ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ആവരുത്. ഭഗവത് സന്തോഷ തൃപ്തിക്കായിട്ട്, ഭഗവാന്റെ തൃപ്തിക്കായിട്ട് എല്ലാ കർത്തവ്യങ്ങളും നമ്മൾ ചെയ്യണം. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരും. സർവകർമ്മങ്ങളുടെയും ഫലത്തെ കൃഷ്ണന് സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് സ്വന്തം പ്രവൃത്തികളിൽ കാട്ടിക്കൊടുക്കണം. എല്ലാ കർമ്മഫലങ്ങളും ഭഗവാനായിക്കൊണ്ട് സമർപ്പിതമാക്കണം. അത് നമ്മൾ സ്വയം കാണിച്ചു മറ്റുള്ളവർക്ക് കൊടുക്കണം. എന്ന് വെച്ചാൽ ഇന്ദ്രിയ ആസക്തിയോടെ ജീവിക്കുന്നവർക്ക് ഒരു ഭക്തൻ ഇങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കണം. കൃഷ്ണാവബോധം സ്വീകരിക്കുമ്പോൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലമെല്ലാം നേരിട്ട് സിദ്ധിക്കും. കൃഷ്ണാവബോധത്തിലേക്ക് വന്നാലോ പിന്നെ ഓരോരോ യജ്ഞം, വഴിപാട് ഇതൊന്നും വേണ്ട, അല്ലെ? ഭഗവാനെ മാത്രം ലക്ഷ്യമാക്കി നമ്മൾ കർമ്മം ചെയ്യുക. സോ ഈസി, അല്ലെ? ഭക്തി എന്ന് പറഞ്ഞാൽ വളരെ സരളമാണ്. നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഒരു ഗുരുവിനോട് ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരു, വൈകുണ്ഠത്തിലേക്ക് പോകാനാണോ നരകത്തിലേക്ക് പോകാനാണോ എളുപ്പം? വൈകുണ്ഠത്തിൽ പോവാൻ ഭയങ്കര വിഷമല്ലേ, അതൊക്കെ എന്നെ കൊണ്ട് സാധ്യമാവോ എന്ന് ചോദിക്കാണ്. അപ്പൊ ഗുരു പറയാണ്, വൈകുണ്ഠത്തിൽ പോവാനാണ് ഏറ്റവും എളുപ്പം. കാരണം എന്ത് വേണ്ടു? ഭക്തി ചെയ്യണം, അല്ലെ? നാമം ജപിക്കണം, അല്ലെ? തപോനിഷ്ഠയോടെ ജീവിക്കണം, അത്രേ വേണ്ടു. എന്നാ നരകത്തിൽ പോണെങ്കിലോ വേറൊരാളെ കൊല്ലണം, കട്ടുപറിക്കണം, അല്ലെ? പിടിച്ചു പറിക്കണം, അയാളെ ഉപദ്രവിക്കണം, എല്ലാവരെയും ഹിംസിക്കണം, എന്തൊക്കെ ചെയ്യണം നരകത്തിൽ പോവാൻ? വൈകുണ്ഠത്തിൽ പോവാൻ ഏറ്റവും എളുപ്പാ, അല്ലെ? ഒരു ടെൻഷനും ഇല്ല, അല്ലെ? അതാണ് പറയുന്നത്. ഭക്തി വളരെ സരളമാണ്, പക്ഷെ അറിഞ്ഞുകൂടാ എല്ലാവർക്കും. അതറിയാത്തത് കൊണ്ടാണ് ഈ ഭൗതികതയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങേണ്ടി വരുന്നത്. 27 പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. വാസ്തവത്തിൽ ആരാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഇവിടെ പപ്പറ്റാണ് നമ്മൾ, അല്ലെ? എന്താ പറയുക, ഒരു നൂൽപാവയാണ് നമ്മള്. ഈ 3 ഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങൾ നമ്മളെ ഇങ്ങനെ പിടിച്ചു വലിക്കുക, ഓരോ കർമ്മം ചെയ്യിക്കുക നമ്മളെ കൊണ്ട്, അല്ലെ? ഈ പപ്പറ്റ്സ് പോലെ നമ്മൾ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണു.
അതാണ്. അപ്പോ മോഹിതനായിട്ടുള്ള ജീവാത്മാവ് കരുതും താനാണ് കർമ്മം ചെയ്യുന്നതെന്ന്. പക്ഷേ യഥാർത്ഥം എന്താണ്? യാഥാർത്ഥ്യത്തില് ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇവയൊക്കെ ഈ കർമ്മമൊക്കെ നിർവഹിക്കുന്നത്. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് മിഥ്യാഹംഭാവമുണ്ട്. മിഥ്യാഹങ്കാരത്തിൽ എല്ലാ പ്രവൃത്തികളുടെയും കർത്തൃത്വം തനിക്കാണെന്ന് അയാൾ അവകാശപ്പെടുന്നു. അജ്ഞാനത്തിന്റെ ലക്ഷണമാണത്. അറിവില്ലായ്മ കൊണ്ട് ഒരു സാധാരണ മനുഷ്യൻ എന്താ വിചാരിക്കുക? ഇന്ദ്രിയ തൃപ്തി ആഗ്രഹിച്ച് നടക്കണ ആള് വിചാരിക്കും എല്ലാ പ്രവൃത്തികളും ഞാനാണ്, ഞാൻ ചെയ്തു, ഞാൻ അത് നേടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. എല്ലാത്തിനും അവകാശം സ്ഥാപിക്കും. അല്ലെ? നമ്മൾക്ക് ഇവിടെ അവകാശപ്പെടാൻ ഒന്നുമില്ല. എല്ലാം ഭഗവാന്റേതാണ്. നമ്മളുടെ ശരീരം പോലും ഭഗവാന്റേതാണ്. ഒന്നിലും ഉടമസ്ഥാവകാശ ബോധമില്ലാതെ ജീവിക്കാൻ സാധിക്കണം. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവതാജ്ഞയനുസരിച്ച് ഭൗതിക പ്രകൃതി നിർമ്മിച്ചവയാണെന്നും അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ഏത് പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടെ ശ്രീകൃഷ്ണ സേവനം എന്ന നിലയിൽ ചെയ്യേണ്ടതാണ്. ഇപ്പൊ നമ്മുടെ എല്ലാം ശാരീരികവും മാനസികവുമായ ഏത് പ്രവൃത്തികളും നമ്മൾ കൃഷ്ണാവബോധത്തോടെ തന്നെ ചെയ്യണം. കാരണം എന്താ? ഈ സ്ഥൂല ശരീരമാവട്ടെ സൂക്ഷ്മ ശരീരമാവട്ടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ ഭഗവത് ആജ്ഞ അനുസരിച്ച് ഭൗതിക പ്രകൃതി നിർമ്മിച്ചതാണ്, അല്ലാതെ നമ്മളുടേതല്ല അതൊന്നും. അതുകൊണ്ട് നമ്മൾ എല്ലാ പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ സേവനം എന്ന നിലയ്ക്ക് തന്നെ ചെയ്യണം. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ. ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ്. നമ്മളൊക്കെ എന്താ പറയാ, ഇന്ദ്രിയാരാമന്മാര് അല്ലെ? ഇന്ദ്രിയങ്ങളുടെ അടിമയാണ് നമ്മള്. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. നമ്മളൊക്കെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ അടിമയായിട്ട് ജീവിക്കും അല്ലെ? 28 തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മധ്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പൊ പരമസത്യം എന്താണ്? ഭഗവാൻ അല്ലെ? ഭഗവാനാണ് പരമമായിട്ടുള്ള സത്യം. അങ്ങനെ ഗ്രഹിച്ച മനസ്സിലാക്കിയ ഒരാള് ഭക്തിപരിതമായ പ്രവൃത്തി ചെയ്യും. ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് അറിയും. ഭക്തിപരിതമായ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അകർമ്മം, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന പ്രവൃത്തി കർമ്മം അല്ലെ? അത് തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് അറിയും ഭഗവാനെ മനസ്സിലാക്കി ജ്ഞാനിയായിട്ടുള്ള ഒരാള്. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കില്ല. കർമ്മം അകർമ്മം ഇത് നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു ജ്ഞാനി അല്ലെങ്കിൽ ഒരു ബുദ്ധിമാൻ എന്തു ചെയ്യും? ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കില്ല, അതിന്റെ ഭോഗത്തിനായിട്ട് ആഗ്രഹിക്കില്ല. നിരപേക്ഷ സത്യം അറിഞ്ഞവന് ഭൗതികതയുമായി ബന്ധപ്പെട്ടത് കൊണ്ടുള്ള തന്റെ കുഴപ്പം പിടിച്ച അവസ്ഥയെപ്പറ്റി നന്നായി അറിയാം. സച്ചിദാനന്ദ സ്വരൂപനായ പരമപുരുഷന്റെ ഒരു അംശം എന്നതാണ് തന്റെ വ്യക്തിത്വം എന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മുടെ കുഴപ്പം പിടിച്ച അവസ്ഥ എന്താ? നമ്മൾ ഈ ഭൗതികതയിൽ ഇങ്ങനെ ക്ലേശങ്ങൾ അനുഭവിച്ച് ചുറ്റിത്തിരിയാണ് അല്ലെ? ജന്മ മൃത്യു ജര വ്യാധി ഇതൊക്കെ ഇങ്ങനെ അനുഭവിച്ച് വീണ്ടും ജനിക്കും വീണ്ടും മരിക്കും അങ്ങനെ നടക്കുക. അതന്നെയാണ് ഈ കുഴപ്പം പിടിച്ച അവസ്ഥ എന്ന് ഇവിടെ പറയണത്. അപ്പോ സച്ചിദാനന്ദ സ്വരൂപനായ പരമപുരുഷന്റെ ഒരു അംശം എന്നതാണ് തന്റെ വ്യക്തിത്വം എന്ന് അയാൾ മനസ്സിലാക്കുന്നു. തന്റെ ഭൗതിക ജീവിതാവസ്ഥ തികച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഭൗതിക പ്രതിപ്രവർത്തനങ്ങൾ ഒരിക്കലും അയാളെ അലട്ടാറില്ല. അത് ഈശ്വരാനുഗ്രഹമായി കരുതുന്നു. അപ്പൊ ഈ ഭൗതികമായിട്ട് ഓരോരുത്തർക്കും ഓരോ അവസ്ഥയാണ് അല്ലെ? ഓരോ കർമ്മമണ്ഡലങ്ങളിൽ വിഹരിക്കുന്നു ജനങ്ങള്. ഈ മനുഷ്യര് തന്നെ 4 ലക്ഷം ടൈപ്പ് ഉണ്ട്. കാറ്റഗറി വൈസ് നോക്കുകയാണെങ്കിൽ 4 ലക്ഷം തരം ആളുകൾ ഉണ്ടെന്നാ പറയാ. അത് അങ്ങനെ വേർതിരിക്കണമെന്ന് വെച്ചാല് അത് ഓരോരുത്തരുടെയും ബോധതലം അനുസരിച്ചാ, ബോധമണ്ഡലത്തിന്റെ വ്യത്യാസം അനുസരിച്ചാ. ചിലവർക്ക് നല്ല രീതിയിൽ ഗ്രഹിക്കാൻ സാധിക്കും, ചില പേർക്ക് ഇല്ല. അങ്ങനെയുള്ള വ്യത്യസ്തതകൾ അനുസരിച്ച് 4 ലക്ഷം ടൈപ്പ് ആളുകൾ ഉണ്ട് എന്നാ പറയാ.
തന്റെ ഭൗതിക അവസ്ഥ തികച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഭൗതിക പ്രതിപ്രവർത്തനങ്ങൾ ഒരിക്കലും അയാളെ അലട്ടാറില്ല. അപ്പൊ ഞാനാണ് എല്ലാത്തിന്റെയും കൺട്രോളർ എന്ന് വിചാരിക്കുന്ന ആൾക്ക് കർമ്മ പ്രതികരണങ്ങൾ ബാധിക്കും. എന്നാലോ എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണ് എന്നറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആൾക്കോ ഒരു കർമ്മബന്ധനവും ഉണ്ടാവില്ല. പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളിൽ അറിയുന്നവനെ തത്വവിത്ത് എന്ന് ശ്രീമദ് ഭാഗവതം വിളിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ 3 ഭാവങ്ങളിലുള്ള ആ സാക്ഷാത്കാരം അല്ലെ, ഓരോരുത്തരും ഓരോ തരത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു. ചിലര് ബ്രഹ്മമായിട്ടും, ചിലര് പരമാത്മാവായിട്ടും, ചിലര് ഭഗവാനായിട്ടും. 29 പ്രകൃതേർ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന് കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കാറുണ്ട്. ഇവര് ചില ടൈപ്പ് ആൾക്കാര് ഈ പ്രകൃതിയുടെ ഗുണങ്ങളാല് മോഹിതരായിട്ടാണ് എല്ലാ കർമ്മവും ചെയ്യണത്. അങ്ങനെ അജ്ഞാനികള് ഭൗതിക കർമ്മങ്ങളിൽ ഇങ്ങനെ വ്യാപൃതരാവും, ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കും അല്ലെ. കൂടുതൽ ആഗ്രഹങ്ങള്. അപ്പൊ അതൊക്കെ നേടാനായിട്ട് കൂടുതൽ അധ്വാനിച്ച് എങ്ങനെ അധാർമികമായിട്ടും പണം സമ്പാദിക്കാൻ ശ്രമിക്കും. അങ്ങനെ തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യും. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. അവര് ഏത് വിധേനയും പണം സമ്പാദിക്കണം എന്ന് മാത്രം ആഗ്രഹിക്കും അല്ലെ. ഒരാളെ പിടിച്ചു പറിച്ചിട്ടായാലും അല്ലെ, എന്ത് ധാർമ്മിക കൃത്യങ്ങൾ ചെയ്തിട്ടായാലും അവര് ധനം സമ്പാദിക്കും. അപ്പോഴോ ജ്ഞാനിയായിട്ടുള്ള ഒരാള് അയാളെ വിക്ഷുബ്ധനാക്കാനൊന്നും പോകരുത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യും. ശാരീരിക ബോധത്തോട് അത്യധികം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസൻ എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഈ ഭൗതികതയിൽ അധികമായിട്ട് ആസക്തിയോടെ വ്യാപരിക്കുന്നവരെ എന്താ പറയാ? അവര് മൂഢന്മാരാ, ബുദ്ധി കുറഞ്ഞവരാ, അലസന്മാര്. ആത്മസാക്ഷാത്കാരം എന്നത് അവർക്കൊരു കെട്ടുകഥയാണ്. അവരോട് ആത്മസാക്ഷാത്കാരത്തെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? അവര് പറയും പിന്നെ അത് ആത്മസാക്ഷാത്കാരോ പോകാൻ പറയും അല്ലെ. ആത്മീയ ജീവിതത്തെ കുറിച്ച് അറിവ് നേടിയവർ ഇപ്രകാരം ഭൗതികതയിൽ മുഴുകിയവരെ വഴിമാറ്റാൻ ശ്രമിക്കരുത്. ഇപ്പൊ ശരിക്കുള്ള ജ്ഞാനി, ആത്മീയ ജീവിതത്തിന്റെ മഹത്വം അറിയുന്ന ഒരാള് ഇങ്ങനെ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നവരെ വഴിമാറ്റി കൊണ്ടുവരാനൊന്നും ശ്രമിക്കേണ്ട. തങ്ങളുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ നിശബ്ദം തുടർന്നു കൊണ്ടുപോകണം. അപ്പൊ ഇവരുടെ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി പ്രയത്നിക്കുക, അത് മാത്രം ചെയ്താൽ മതി. അല്ലാതെ അഭക്തരായവരെ വഴിമാറ്റി കൊണ്ടുവരാൻ വേണ്ടി പാടുപെടാനൊന്നും പോകണ്ട. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. എപ്പോഴും ഒരു മനുഷ്യനായിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാനെ അറിയാൻ ശ്രമിക്കണം അല്ലേ. ഹരേ കൃഷ്ണ. 30ാമത്തെ ശ്ലോകം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥ അവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ എന്ത് ചെയ്യണം? അർജുനനോട് പറയാണ്, നിന്റെ കർമ്മങ്ങള് എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്താൽ മാത്രം മതി. അതുപോലെ എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ വേണം ചെയ്യാൻ. ലാഭേച്ഛ പാടില്ല. ഉടമസ്ഥാവകാശം അലസതയോ ഒന്നുമില്ലാതെ നീ ഇപ്പൊ നിന്റെ കർമ്മം ചെയ്യൂ, യുദ്ധം ചെയ്യൂ അർജുന എന്ന്. തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കണം എന്ന് ഭഗവാൻ നിർദ്ദേശിക്കുന്നു. കൃഷ്ണനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ ചുമതലകൾ നിറവേറ്റണം. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം അല്ലെ. ജീവാത്മാവിന്റെ മൂലസ്വരൂപം ഭഗവാന്റെ ആശ്രിതത്വമാണ്. ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്. ഭഗവത് സേവനമാണ് നമ്മളുടെ കടമ. നമ്മൾക്കതറിയാം.
ഇപ്പോ കൃഷ്ണാവബോധത്തോടെ ഇരിക്കണം എന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു. ഒരു സൈന്യാധിപൻ എന്ന പോലെ ശ്രീകൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവാന്റെ പ്രീതിക്കായി ഒരാളെല്ലാം ത്യജിക്കണം. ഇപ്പൊ ഒരു സൈന്യാധിപന്റെ റോളിലാ ആജ്ഞാപിക്കുകയാണ് അല്ലെ, യുദ്ധം ചെയ്യൂ, മറ്റതെല്ലാം എല്ലാം എനിക്കായി അർപ്പിച്ച് എന്നിൽ പൂർണ്ണ മനസ്സോടെ നീ നിന്റെ കർത്തവ്യം ചെയ്യണം എന്ന് പറയാണ്. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവാണ് ഭഗവാൻ. സ്വാർത്ഥ താല്പര്യമില്ലാതെ പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ അഥവാ കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ ആധ്യാത്മചേതസ് എന്ന് അറിയപ്പെടുന്നു. ഇപ്പോ എന്താണ്, സ്വാർത്ഥ താല്പര്യത്തിനല്ല ഒരു ഭക്തൻ പ്രവർത്തിക്കുക അല്ലെ, ഭഗവാനിന്റെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. അങ്ങനെ ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കും. അങ്ങനെ കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾ എന്നാണ് അയാളെ പറയാ. അയാള് ആധ്യാത്മ തേജസ് തന്നെയാണ്. നല്ല ചൈതന്യം ഉണ്ടാവൂല്ലേ അങ്ങനെയുള്ള പേർക്ക്. ഭക്തന്മാരെയും ഒക്കെ കണ്ട, ഭഗവാനിലെ ആശ്രയം വെച്ച് ജീവിക്കുന്നവരെ കണ്ടാല് വളരെ ചേതസ്സുറ്റവരായിരിക്കും, ചൈതന്യമുള്ളവരായിരിക്കും അവര്. 31 യേ മേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. എങ്ങനെയാണ് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുക? അതിന്റെ ടെക്നിക്കാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുക, അസൂയ കൂടാണ്ട് വിശ്വാസപൂർവം. എന്ന് വെച്ചാ ഇവിടെ എപ്പോഴും നമ്മൾ പറയുന്ന വാക്കല്ലേ ശ്രദ്ധ എന്ന് വെച്ചാല് ദൃഢവിശ്വാസം. എന്തില്? ഭഗവാനിലും ഭഗവാന്റെ ഉപദേശങ്ങളിലും ശ്രദ്ധ ഉണ്ടാവുക, ദൃഢവിശ്വാസം ഉണ്ടാവുക. അങ്ങനെ വ്യവസായാത്മിക ബുദ്ധി എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചു അല്ലെ. അത് അങ്ങനെ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക, അത് ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആക്കുക അല്ലെ, പ്രായോഗികമാക്കുക. അങ്ങനെ ചെയ്യുന്നവര് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടും. ഇത്രേ ചെയ്യണ്ടു നമ്മള്. പിന്നെ നമുക്ക് കർമ്മഫലങ്ങൾ നമ്മളെ ബാധിക്കില്ല, കർമ്മഭാരം ഉണ്ടാവില്ല. നമുക്ക് പുണ്യമായാലും പാപമായാലും അത് അനുഭവിക്കാൻ വീണ്ടും വീണ്ടും ജന്മമെടുക്കണം. അതുകൊണ്ട് കർമ്മഫലങ്ങൾ നമ്മൾക്ക് വേണ്ട, ഇല്ലാതിരിക്കുകയാണ് വേണ്ടത്. കർമ്മബന്ധനം ഒഴിവാക്കുകയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ അതിനെന്ത് വേണം? ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുക, അസൂയ കൂടാതെ വിശ്വാസപൂർവം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവര് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചിതരാവും. ഭഗവാൻ കൃഷ്ണന്റെ കൽപ്പന വൈദിക ജ്ഞാനത്തിന്റെ എല്ലാം സാരസത്തയാണ്. അതിനാൽ എല്ലാം ശാശ്വത സത്യവുമാണ്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് തന്നെയാ വേദങ്ങളും എല്ലാ അറിവും വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതെല്ലാം ശാശ്വത സത്യമാണ്. വേദങ്ങൾ ശാശ്വതങ്ങളാണ്. അതുപോലെ കൃഷ്ണാവബോധം എന്ന സത്യവും ശാശ്വതമാണ്. ഭഗവാന്റെ ഈ ആജ്ഞകൾ അസൂയയില്ലാതെ വിശ്വാസപൂർവം സ്വീകരിക്കണം. സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമുറച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാൻ സാധിക്കും. ഭഗവാന്റെ കൽപ്പനകളിൽ അതിൽ വിശ്വാസം ഉണ്ടാവുക. മുഴുവനും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ കാർമികമായിട്ടുള്ള ബന്ധനങ്ങള് ആൾക്ക് ഉണ്ടാവില്ല എന്ന്. 32 യേ ത്വേദമദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യും. എന്താ ഭഗവാൻ പറയണേ? അസൂയ, ഭഗവാന്റെ ആ സുപ്രീമസി ഒന്നും അവര് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. ഭഗവാനോ അങ്ങനെ ഭഗവാനോട് അസൂയ ഉണ്ടാവും. അങ്ങനെയുള്ളവര് അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങളെയൊക്കെ അവഗണിച്ചിട്ടാ നടക്കുക അവര് അല്ലേ. അവർക്ക് അതൊന്നും അനുസരിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവര് മൂഢരാണ്, അറിവില്ലാത്തവരാണ്, അജ്ഞാനികള് അല്ലെ ആയിട്ട് അവരെ കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങളൊക്കെ വിഫലമാവും.
അവര് വേറെ തരത്തിലാണ് അല്ലെ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവരുടെ ഈ ജീവിതം തന്നെ വ്യർത്ഥമാവും അല്ലെ, മനുഷ്യ ജന്മം തന്നെ വിഫലമാവും. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവനും തീർച്ചയായും ശിക്ഷാർഹനാണ്. സ്വാത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവന് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അറിയാൻ കഴിയില്ല. അപ്പൊ ഈ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കുക, അനുസരിക്കാതിരിക്കുക, അവര് വിഡ്ഢികളാണ് അല്ലെ. ഈ ജീവിതം, ഈ മനുഷ്യ ജന്മം പാഴാക്കുന്ന ആൾക്കാരാണ് അവര്. അവർക്ക് ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തിനെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ യാതൊന്നും അറിയില്ല. അവർക്ക് ജീവിതത്തിന്റെ പരിപൂർണതയോ അതുപോലെ പരമപദപ്രാപ്തിയോ അവർക്ക് യാതൊന്നും അറിയാൻ സാധിക്കില്ല അല്ലെ. ബുദ്ധി കുറഞ്ഞവരാണ് അവര്, അജ്ഞാനികളാണ്. അവരുടെ എന്താ ഭാവി ഉണ്ടാവുക? ഇവിടെ ഇങ്ങനെ ഈ ഭൗതികതയിൽ ക്ലേശങ്ങൾ അനുഭവിച്ച് ഇങ്ങനെ ജനിച്ചു മരിച്ച് ഇരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് എന്തായാലും കഴിയില്ല, അപ്പോഴാ നമുക്ക് ഇവിടെ 32ാമത്തെ ഇതിൽ വെച്ച് നിർത്താം. പിന്നെ ഞായറാഴ്ച ഏകാദശിയാണ്. നിങ്ങള് ഭഗവത്ഗീത പാരായണം ഈ ക്ലാസിന്റെ വകയായിട്ട് നടത്തണ്ടേ? ഞായറാഴ്ച. ധന്യമാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത്ഗീത പാരായണം എങ്ങനെയാ നടത്തണേ? എല്ലാവരും റെഡി ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ നടത്താം മാതാജി. അതെ, നമ്മുടെ ക്ലാസ് അന്ന് വേണ്ട, ഞായറാഴ്ച. ആ ടൈമിൽ നമുക്ക് പാരായണം വെക്കാം. അത് 11 മണിക്ക് തുടങ്ങണമെങ്കിൽ തുടങ്ങിക്കോളൂ. 2-2.5 മണിക്കൂർ എന്തായാലും വേണ്ടേ? അതെ, എന്നാ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതെ, 11 മണിക്ക്. അപ്പൊ എല്ലാവരും പേര് കൊടുക്കൂ, അഡ്മിന്റെ അടുത്ത് പേര് കൊടുക്കൂ. എല്ലാവരും ഓരോ അധ്യായോ, കൂടുതൽ പേരുണ്ടെങ്കിൽ കുറച്ച് പകുതി ശ്ലോകങ്ങൾ അങ്ങനെ. ഗ്രൂപ്പ് ഓപ്പൺ ആക്കി ഇടാം. എന്നിട്ട് ഇപ്പൊ ചിലവർക്ക് ഒരു ചാപ്റ്റർ മാത്രമേ അറിയുന്നുണ്ടാവും, അങ്ങനെയുള്ളവരുണ്ടാവില്ലേ, പഠിച്ചു തുടങ്ങിയവര്. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് ഫസ്റ്റേ അറിയുള്ളൂ, ഞാൻ അതേ എത്തിയിട്ടുള്ളൂ എന്നാണെങ്കിൽ ഇപ്പൊ പകുതി വരെ എനിക്കിപ്പോ ചിലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അവരത് പറയാ. പിന്നെ എന്താ വെച്ചാൽ അപ്പൊ എല്ലാം അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെല്ലാം ഏത് വേണമെങ്കിലും ചൊല്ലാൻ നമുക്ക് അതിനനുസരിച്ച് അവർക്ക് പറയാം ഇന്ന ചാപ്റ്റർ നിങ്ങൾ ചൊല്ലിക്കൂടും. അപ്പൊ അറിയാത്ത ആൾക്കാരാണെങ്കിൽ എനിക്ക് ഇതേ അറിയുള്ളൂ തെറായിട്ട് ചൊല്ലാന്നുള്ളവര് അവർ ആ ചാപ്റ്റർ ഇടുക. അല്ല, എല്ലാം ഏത് ചാപ്റ്ററും ചൊല്ലാൻ റെഡി ആയാൽ അവരുടെ പേര് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ഓൾ ചാപ്റ്ററിനോ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഏതാണ് നിങ്ങൾ ചൊല്ലേണ്ടതെന്ന് അപ്പൊ നമ്പർ ഇട്ട് തരാം. അതെ, എല്ലാരും റെഡിയാണോ? എല്ലാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. 3 അധ്യായം ഇപ്പൊ എടുത്തിരിക്കണം. അപ്പൊ 3 അധ്യായം മാത്രം. എന്താ മാതാജി? 3 അധ്യായം എടുത്തിട്ടുള്ളൂ ഇപ്പൊ. അതെ മാതാജി. അല്ല, ചില ആൾക്കാർ പാരായണം അറിയാം. നമുക്കൊരു പാരായണ ഗ്രൂപ്പ് ഉണ്ട്. മുന്നേ ഒരു ശോഭന മാതാജി പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ ലെവൽ 1 സമയത്ത് തന്നെ പാരായണം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ദിവസം മുന്നേ അങ്ങനെ ആയിരുന്നു, ഇപ്പോൾ അങ്ങനെയാണോ അതിൽ ഞാൻ കയറാത്തോണ്ട് അറിയില്ല. ഒരു 5 ശ്ലോകം വെച്ച് നമ്മുടെ മാതാജിമാര് ചൊല്ലിയിട്ട് തരും. എന്നിട്ട് നമ്മളത് ചൊല്ലി ആ ഗ്രൂപ്പിൽ ഇടണം. ആ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ മാതാജിമാര് ഇന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് ക്ലിയർ ചെയ്ത് തിരുത്തരും. അങ്ങനെയാണ് ഞാനൊക്കെ അങ്ങനെയാണ് ശ്ലോകം ചൊല്ലാൻ പഠിച്ചു വന്നത്. അപ്പം അങ്ങനെ പഠിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എല്ലാ ചാപ്റ്ററും ചൊല്ലാമല്ലോ. അല്ല, 3 എടുത്ത് 3 വരെ ഉള്ളത് അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് അത് മാത്രം അവർ പറഞ്ഞാൽ മതി. എനിക്ക് 1ാമത്തെ ചാപ്റ്ററിൽ ആദ്യത്തെ 15 ശ്ലോകം ഞാൻ ചൊല്ലാം. അങ്ങനെ അറിയുന്നവർ അത് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ആക്കിയിട്ട് ഓരോരാൾക്ക് ഇഷ്യൂ ചെയ്ത് കൊടുക്കാം നമ്പേഴ്സ്, ശ്ലോക നമ്പേഴ്സ്. ഹരേ കൃഷ്ണ മാതാജി. ആൾറെഡി ഒരു ഗ്രൂപ്പിൽ നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ എല്ലാ ഏകാദശിക്കും. അത് നമ്മുടെ മെയിൻ ഗ്രൂപ്പ് അല്ലേ മാതാജി? അപ്പൊ നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ചൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് അത് ഇതിൽ ചെയ്യുന്നെങ്കിൽ എല്ലാ ലെസണും നമുക്ക് വായിക്കാൻ പറ്റും മാതാജി. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ലേ, നമ്മൾ ചൊല്ലുന്നവരല്ലേ.
അതെ അതെ, അങ്ങനെയാണ്. ലെവൽ 2 എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ അങ്ങനെയാണ് ആ ഗ്രൂപ്പിൽ തന്നെ ചൊല്ലാറാണ്, അതെ ആ അതെ അതെ. ഗ്രൂപ്പിന്റെ ക്ലാസ് ടൈമില്. ഏത് അധ്യായം പറഞ്ഞാ മതി, പേരിടാം. ഓക്കെ, ഹരേ കൃഷ്ണ. ആയിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ചില ആൾക്കാർക്ക് ചില ചാപ്റ്റേഴ്സ് അറിയുന്നുണ്ടാവില്ല, അവർ ആ ചാപ്റ്റർ മെൻഷൻ ചെയ്യുക, ഇന്ന ചാപ്റ്ററിന്ന്. അല്ല, എല്ലാം ചൊല്ലാൻ റെഡി ആയ ആൾക്കാര് പിന്നെ അങ്ങനെ ചെയ്യുക. തീരെ നമുക്ക് ഒട്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ ചൊല്ലാണ്ടാന്നാണ് അന്ന് മണിപുഷ്ടമാജി ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, പ്രേമാതാജി. കാരണം നമ്മൾ ഓരോരാള് ടൈമിന് കണക്കായി ചെയ്യുന്നതല്ലേ, അപ്പൊ തീരെ കിട്ടാതിരിക്കുമ്പോൾ നമുക്കൊരു ടൈമിന്റെ ഇഷ്യൂ ഉണ്ടാവും. അല്ല, ഒരുവിധം ചൊല്ലിയിട്ടുണ്ട് എന്നുള്ള ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും ചൊല്ലാൻ, കുഴപ്പമില്ല. എല്ലാവരും കേറണം, ചൊല്ലണത് എല്ലാരും കേൾക്കെങ്കിലും. വരണം. നമുക്ക് കേട്ട് കേട്ട് അറിയില്ലെങ്കിൽ നമുക്ക് അത് കൂടെ കൂടെ ചൊല്ലി പഠിക്കുകയും ചെയ്യാലോ. അതെ, ഏകാദശിയുടെ അന്ന് പൂർണ്ണമായിട്ട് സമ്പൂർണ്ണ പാരായണം ഭഗവത്ഗീതയുടെ നടത്തുന്നത് വിശേഷമാണ്, നല്ലതാണ്. അപ്പൊ എല്ലാവരും കേൾക്കാനെങ്കിലും വേണ്ടി വരണം, പാരായണത്തിന് പറ്റാത്തവര്. അല്ലാത്തവരൊക്കെ പാരായണത്തിൽ പങ്കെടുക്കണം. ഹരേ കൃഷ്ണ മാതാജി, ഞാനിപ്പോ ലെവൽ 1 കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾക്ക് അധ്യായം 2 ശ്ലോകം 65 വരെ ഞാൻ ഇട്ടതൊന്ന് പഠിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് മുഴുവൻ വായിക്കാൻ വേണ്ട, അതല്ലേ ഇപ്പൊ ധന്യമാത. മുഴുവനല്ല മാതാജി, മുഴുവനല്ല പറയുന്നത്. അതായത് നമ്മുടെ ഗ്രൂപ്പിൽ മുഴുവൻ വായിക്കും, ഓരോരാൾക്ക് ഇത്ര ശ്ലോകം. അപ്പം ഓരോരോ ചാപ്റ്റർ വെച്ചിട്ട് അത്ര ആള് നമ്മൾ ഇല്ലല്ലോ. അപ്പൊ അതങ്ങനെയാണ്, നമ്മൾ പേര് തരുന്നതിനനുസരിച്ച് നമുക്കത് പിന്നെ നോക്കാം എങ്ങനെയാണ് വരുന്നത്. അതാണ് പറഞ്ഞത്. ഇപ്പൊ ശശികല മാതാജിക്ക് 2ാമത്തെ അധ്യായം 1ഉം 2ഉം അധ്യായമാണ് ഫുള്ളായിട്ട് അറിയുന്നുണ്ടെങ്കിൽ മാതാജിയുടെ പേരിടുമ്പോ അതിൽ ആ എത്ര ശ്ലോകം ഏതാ ചാപ്റ്റർ എന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അറിയാലോ, ആ ശശികല മാതാജിക്ക് ഇന്നതാണ്. അല്ലെങ്കിൽ ഇപ്പൊ കുറെ വേറെ ആൾക്കാർക്ക് ഒന്ന് മാത്രമേ അറിയൂ, അപ്പൊ മാതാജിക്ക് 1ഉം 2ഉം അറിയാം. അപ്പൊ നമുക്ക് ആ 1 പറഞ്ഞ മാതാജിക്ക് 1ാമത്തെ കൊടുക്കാം, മാതാജിക്ക് 2ാമത്തെ അറിയെങ്കിൽ 2ാമത്തേതിൽ ഇത്ര ശ്ലോകം, അങ്ങനെ നമുക്ക് തരാമല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഗ്രൂപ്പ് ഓപ്പൺ ആക്കി ഇടാം. അപ്പൊ അതില് പേരും ഏതൊക്കെയാണ് എല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള ആൾക്കാർ ഓൾ എഴുതിയിട്ടാൽ മതി. അപ്പൊ അവർക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും അവരുടെ ലിസ്റ്റിൽ നമുക്ക് പേരിടാലോ. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഇപ്പൊ ഇന്ന് വന്നത് 30 പേര് വിചാരിക്കുക. അപ്പൊ 30 പേര് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അധ്യായം ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ചെറിയ അധ്യായങ്ങൾ ഉണ്ടല്ലോ, 20, 24 ശ്ലോകമുള്ള അധ്യായങ്ങൾ, അതൊക്കെ ഓരോരുത്തർ ചൊല്ലുക. അതല്ലാത്ത വലിയ കുറെ ശ്ലോകമുള്ള അധ്യായങ്ങൾ 2 പേര്, ഒരു അധ്യായം 2 പേർക്ക് കൊടുക്കുക. അങ്ങനെയാവുമ്പോ നമ്മുടെ 30 പേർക്കും ചൊല്ലി അത് സമ്പൂർണ്ണ പാരായണം ചെയ്യാൻ പറ്റും. മാതാജി, നമ്മുടേത് 11:30 തുടങ്ങിയ എപ്പോ തീരും? 11-ന് തുടങ്ങാം. മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം മാതാജി. ഞാൻ ലെവൽ 4ലും കൊടുത്തിട്ടുണ്ട്, മാതാജിയുടെ 3 മണിക്കത്തെ ഗ്രൂപ്പിലും കൊടുത്ത്. 3 മണിയുടെ അവിടെ ഫില്ലായി. ഇന്നലെ കൊടുക്കുമ്പോഴേക്കും തന്നെ 3 മണിയുടെ എനിക്ക് പേരുണ്ട് മാതാജി, അതി എനിക്കുണ്ട്, കുമാരി മാതാജിക്കുണ്ട്. ഞങ്ങൾക്ക് 2 മണിക്ക് വായനയുണ്ട് മാതാജി. അപ്പൊ ഇവിടെ ആള് കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വരും കേട്ടോ. 2 മണി വരെ അല്ലേ മാതാജി? 2 മണിക്കല്ലേ തുടങ്ങും. നമുക്ക് അപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലേ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാല്? 1:30 ആകുമ്പോഴേക്കും എന്തായാലും തീരും. പ്രഭുക്കന്മാരുണ്ടെങ്കിൽ അവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാട്ടോ, അവരൊന്നും പിന്നാക്കാൻ നിൽക്കരുത്. ഉണ്ടോ നമ്മുടേത് ഇതില് സ്ഥിരമായി വരുന്നവരില്ല, ഒരു പ്രഭു ഒക്കെ ഉണ്ട്, അവരെ ടൈമിംഗ് വ്യത്യാസമാണ് മാതാജി. മാതാജി ലെവൽ 4-ലെ ഞാൻ 10 കേട്ടോ. അപ്പൊ എനിക്ക് വേണം, ഞാൻ വായിക്കാൻ ലാസ്റ്റിൽ ഇട്ടാ മതി. ആദ്യമൊക്കെ അറിയുന്നവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ലാസ്റ്റില് ഉള്ളത് തന്നാ മതി. ഞങ്ങൾക്ക് ലെവൽ 4-ലെ 10 മണിക്ക് ഞങ്ങൾ കേറുന്നുണ്ട്, അത് കഴിഞ്ഞ് വായിക്കാം. എനിക്ക് ലെവൽ 4-ല് ഞാനും കൂടെ നടത്താൻ ഏൽപ്പിച്ചേക്കുന്നത്, അതുകൊണ്ട് തീരുന്നവരെ ഇരിക്കണം. അത് ശരി. എന്റെ പേരൂടെ കൊടുക്കണേ മാതാജി. നമുക്ക് പേര് ആദ്യം ചോദിക്കാം മാതാജി. നമ്മുടെ ഗ്രൂപ്പിൽ ആൾക്കാർ താല്പര്യമുള്ളവർ നോക്കട്ടെ, എന്നിട്ട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ. അപ്പൊ നാളെ ഒരു ദിവസം ഉണ്ടല്ലോ, ഇന്ന് തന്നെ എല്ലാവരും പേര് തന്നാ മതി. എന്നിട്ട് നമുക്ക് നാളെ അറിയാലോ എത്ര ആൾക്കാർ തന്നിട്ടുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുമോന്ന് അറിയാലോ. പറ്റുമെങ്കിൽ ചെയ്യാം. ഏതെങ്കിലും അധ്യായമൊക്കെ ആളില്ലെങ്കിൽ നമുക്ക് ചൊല്ലാലോ. നമുക്കും ചൊല്ലാലോ. എനിക്ക് അപ്പം അതുപോലെ നല്ല താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ മെയിൻ ഗ്രൂപ്പിൽ വേണമെങ്കിൽ നമ്മുടെ 2 മണിയുടെ ടൈമിൽ, അപ്പൊ ഇതില് ആളില്ല, തീരെ കുറവാണെങ്കിൽ നമുക്ക് 2 മണിയുടെ ഗ്രൂപ്പിലേക്ക് അവരെ ആഡ് ചെയ്യാം. അവർ അതിൽ കയറിയാൽ നമുക്ക് ആളില്ലാത്തതിൽ അതിൽ ചൊല്ലാലോ, അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം മാതാജി നോക്കിയിട്ട്.
ഞാൻ കയറുന്നുണ്ട് മാതാജി. ഞാൻ വായിക്കാനുണ്ടാവാം. ശീല ഉപ്പാകരെ. ഗ്രൂപ്പ് ഓപ്പൺ ആക്കി ഇടാം ഇന്ന് വൈകുന്നേരം വരെ. അപ്പൊ എല്ലാരും അവരവരുടെ ചൊല്ലാൻ എല്ലാം അറിയുന്നവരെല്ലാം ഓൾ എഴുതി ഇട്ടാൽ മതി ബ്രാക്കറ്റിൽ. ബാക്കിയുള്ളവർ ചില ചാപ്റ്റേഴ്സ് അറിയുന്നുണ്ടെങ്കിൽ അവരവരുടെ പേരും ഏത് ചാപ്റ്റർ ആണ് എന്നുള്ളത് അവർ മാത്രം. എല്ലാവരും ചാപ്റ്റർ സെലക്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാവില്ല. എല്ലാം അറിയുന്നവരെല്ലാം ഓൾ എഴുതി ഇട്ടാൽ മതി. നമുക്ക് അതനുസരിച്ച് ലിസ്റ്റ് ഉണ്ടാക്കാം. നാളെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അറിയാമല്ലോ എത്ര ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം അല്ല മാതാജി? അതെ. മാതാജി ക്വസ്റ്റ്യൻ വരുന്നില്ലല്ലോ മാതാജി. ഏതാ ക്വസ്റ്റ്യൻ ഇടുന്നുണ്ടല്ലോ, ഇന്ന് ഇട്ടിരുന്നല്ലോ. കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ആരോടെങ്കിലും ചോദിച്ചെഴുതുക. ലളിത ഭവാനിക്ക് കിട്ടുന്നില്ല.